മലപ്പുറം നഗരസഭയിലെ പ്രധാനപ്പെട്ട പദ്ധതിയായിരുന്ന മാർക്കറ്റ് കെട്ടിട നിർമ്മാണം ഇഴയുന്നു. നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുമെന്ന് പ്രഖ്യാപിച്ചു തുടങ്ങിയ പദ്ധതിയുടെ നിർമ്മാണം 5 മാസമായി നിലച്ചിരിക്കുകയാണ്. 2020 കോട്ടപ്പടിയിൽ പുതിയ മത്സ്യമാംസ പച്ചക്കറി മാർക്കറ്റ് കെട്ടിടത്തിന്റെ ജോലികൾ ആരംഭിച്ചത്. 12 കോടിയോളം രൂപ മുതൽ മുടക്കി 4 നില കെട്ടിടത്തിൽ ആധുനിക സൗകര്യത്തോടെ വാണിജ്യ സമുച്ചയമായിരുന്നു പദ്ധതി. പണി തുടങ്ങിയതോടെ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന വ്യാപാരികളെ പല സ്ഥലങ്ങളിലേക്ക് മാറ്റി. പക്ഷേ ഫെബ്രുവരിയോടെ പണി നിലച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയായി പിന്നെ ഇത് പണി നിന്നിട്ട്, ഇതുകൊണ്ട് ഇവിടെയുള്ള കച്ചവടക്കാർ മൊത്തത്തിൽ ഒരു വണ്ടി വന്നാൽ ഇവിടെ ഈ സ്ഥല സൗകര്യം കണ്ടില്ല നിങ്ങൾ, ഇതാണ് ഇവിടെ ആകെ ഒരു വണ്ടി നിർത്താനുള്ള സൗകര്യമില്ല. കച്ചവടക്കാരൊക്കെ അത് ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, നേരം വെളുത്തുള്ള രംഗമാണ് ഇവിടെ മാർക്കറ്റിൻ്റെ ഉള്ളിലെ രംഗാണത്. അതുകൊണ്ട് കച്ചവടക്കാർ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. പിന്നെ എന്താ പണി തുടങ്ങാതെ അവരോട് ചോദിക്കുമ്പോൾ അവർക്കും ആരും ഒരു കാരണം പറഞ്ഞു തരുന്നില്ല. കേരള അർബൻ ഡെവലപ്മെന്റ് ബാങ്കിൽ നിന്നും വായ്പയെടുത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം വായ്പയ്ക്ക് തടസ്സം വന്നതാണ് പണി മുടങ്ങാൻ കാരണമെന്നും അടുത്തയാഴ്ച ബാങ്ക് പ്രതിനിധികളെ നേരിൽ കണ്ട് സംസാരിക്കുമെന്നും നഗരസഭാ ചെയർമാൻ അറിയിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ്, മലപ്പുറം.